ജീവിതത്തിലെ ഒരു വലിയ പ്രശ്നമല്ലേ കൂർക്കം വലി, സ്നോറിങ്. കൂർക്കം വലി വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഒരു പുതിയ കണ്ടുപിടുത്തം വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ടെക്നിക്ക്. കൂർക്കം വലി കുറയ്ക്കാം, ക്രമേണ ഇല്ലാതാക്കാം എന്നൊക്കെയാണ് UK മിറർ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ, രാത്രി കിടക്കുന്നതിന് മുമ്പ് ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് 1 സ്പൂൺ തേൻ കഴിക്കുക. തേൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ആയുർവേദത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഔഷധമാണ് തേൻ. ഇപ്പോൾ സായിപ്പന്മാരും അതിൻ്റെ ഗുണം കണ്ടുപിടിച്ച് വരികയാണ്. അപ്പോൾ തേന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ തൊണ്ടയിൽ അതൊരു കോട്ടിംഗ് പോലെ വന്നിട്ട് ആ വൈബ്രേഷൻസ് കുറയ്ക്കുമെന്നും നമ്മുടെ എയർവേസ് ഒക്കെ ക്ലിയർ ആയിട്ട് കൂർക്കം വലി കുറയുമെന്നാണ് പുതിയ കണ്ടുപിടുത്തം. അപ്പോൾ അതുകൊണ്ട് തേന് കുടിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു. ഒന്ന് പരിശോധിച്ച് നോക്കുക. പക്ഷെ തേൻ അധികമാവരുത് എന്നുള്ളതാണ്. ഏതും നമുക്ക് ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് കഴിക്കണമല്ലോ. തേനിൻ്റെ ഒരുപാട് ഗുണങ്ങൾ നമുക്കറിയാം. സ്നോറിങ്ങിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് അമിതവണ്ണം കൊണ്ടോ അമിതഭാരം കൊണ്ട്, സ്മോക്കിംഗ്, ആൽക്കഹോളിസം, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ സ്നോറിങ് വരുന്നത്. എങ്കിലും സാധാരണയിലുള്ള സ്നോറിങ്ങിനുള്ള ഒരു മാർഗമായിരിക്കാം ഒരു പക്ഷേ പറയുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന തെറ്റൊന്നുമില്ലല്ലോ. വെറും തേനല്ലേ, നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലോ അല്ലേ. ഓക്കെ, സോ ട്രൈ വിത്ത് ഹണി.